ഹായ് ഫ്രണ്ട്സ്, ലൈനീസ് ഫുഡ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മാച്ചാൻ അവോലി പെപ്പർ ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നമ്മുടെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ഇതുപോലെ വ്യത്യസ്തങ്ങളായ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് മാച്ചാൻ അവോലി എങ്ങനെയാണ് പെപ്പർ ഫ്രൈ ചെയ്യണമെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ മാച്ചാൻ അവോലി കഴിഞ്ഞ ദിവസം കറി വയ്ക്കുന്ന ഒരു വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ഫ്രൈ ചെയ്ത് കാണിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ പെപ്പർ റോസ്റ്റാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ കുരുമുളക് പൊടിയാണ് നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി 1/4 സ്പൂൺ ചെറിയ ജീരകം പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 മുറി ചെറുനാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഈ മീനിലേക്ക് തിരുമ്മി പിടിപ്പിക്കാം. അപ്പം നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് കൂടുതലിട്ടിരിക്കുന്നത്. റെഡ് ചില്ലി പൗഡർ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പം നമ്മൾ മീനിലേക്ക് നല്ലതുപോലെ തേച്ചൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. വരഞ്ഞ് വെച്ചിരിക്കുന്ന ഇടയിലേക്കൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊരു 15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം നമുക്ക് ഇവിടെ ഒരു തേയിലത്തോട്ടം കാണാം. മൂന്നാറിലേക്ക് പോകും വഴി 4 മൈൽ എന്നുള്ള ആ ഒരു ഏരിയയിലുള്ള ഒരു തേയിലത്തോട്ടമാണിത്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാച്ചാൻ അവോലി വെച്ചു കൊടുക്കാം. Thank you.
ഒരു സൈഡ് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെരിച്ചു വെച്ചു കൊടുക്കാം. മറുവശം മറച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറച്ച് തിരിച്ചു അതിന് എല്ലാ വശവും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാച്ചാൻ ആവോലി ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 2-3 മിനിറ്റ് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മൂടി മാറ്റാം. ഇനി നമുക്കിതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില തൂവിക്കൊടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണ് നമ്മളിതിലെ സൈഡായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നാളെ നമുക്കിതുപോലെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. താങ്ക് യു.